ഏജൻസി നടത്തിപ്പിലൂടെയുള്ള വരുമാനം സാമൂഹ്യ പ്രവർത്തനത്തിനായി മാറ്റിവെച്ച് വൈദികൻ മാതൃകയാകുന്നു. പെരുമ്പാവൂരിലെ വൈദികനായ ഡീക്കൺ ടോണി മേതലയാണ് മാതൃകയാകുന്നത്. സ്നേഹാലയ എന്ന പേരിലാണ് വിവാഹ ഏജൻസി നടത്തുന്നത്. ചെറിയ പ്രതിഫലം മാത്രമാണ് വാങ്ങുന്നത്. ഈ തുകയാണ് ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നത്. ഓൺലൈൻ പഠനത്തിനായി ഏതാനും കുട്ടികൾക്ക് മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും നൽകുകയുണ്ടായി. ബാല്യത്തിൽ ഏറെ പട്ടിണി കിടന്നയാളാണ് ഡീക്കൺ. അതുകൊണ്ട് തന്നെ പട്ടിണിക്കെതിരെയാകണം ഏറ്റവും വലിയ പോരാട്ടം വേണ്ടതെന്ന് അദ്ദേഹം വാദിക്കുന്നു. സ്നേഹാലയ മാട്രിമോണിയുടെ നേതൃത്വത്തിൽ പാവപ്പെട്ട കുട്ടികൾക്ക് പഠന സഹായമായി ഒരു കമ്പ്യൂട്ടറും അതുപോലെ തന്നെ ഒരു മൊബൈൽ ഫോണും ഇവിടെ നൽകിയിരിക്കുകയാണ്. ചേലക്കര എന്ന സ്ഥലത്തു നിന്നാണ് ഈ കമ്പ്യൂട്ടർ ഒരു സന്മനസ്സുള്ള ഒരു കുടുംബം നമുക്ക് ദാനമായിട്ട് തന്നതാണ്. എനിക്കിവിടെ ഓഫീസിൽ കമ്പ്യൂട്ടറൊന്നും ഇല്ല, എങ്കിലും പഠനത്തിന് ഫോണും ഒന്നുമില്ലാത്ത കുട്ടികൾക്ക് അവർക്ക് പഠിക്കാൻ വേണ്ടി സഹായത്തിനായിട്ട് ഇത് നമ്മൾ കൊടുക്കാനായിട്ട് ആഗ്രഹിച്ച് കൊടുക്കുകയാണ്. തുടർന്നും ഇതുപോലെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ സ്നേഹാലയ മാട്രിമോണിയുടെ ആരംഭിച്ചിട്ട് 4-5 മാസം ആയുള്ളൂ, എങ്കിലും ഒത്തിരി പേർക്ക് സഹായങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചു. ഇനിയും പല കാര്യങ്ങളും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. ഓരോ മനുഷ്യനും നേടിയെടുക്കുന്ന സമ്പത്ത് ആരൊക്കെയോ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിലൊരു വിഹിതം അർഹരായവരിലേക്ക് കൈമാറണമെന്ന വാദഗതിക്കാരനാണ് ഈ വൈദികൻ. വിശ്വാസികൾക്കുള്ളിൽ വാഗ്ധോരണികൾ കൊണ്ട് ഉദ്ബോധനം നടത്തുന്നതിനു പകരം പ്രവൃത്തി പദത്തിലൂടെ മാതൃകയാകാൻ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കൊറോണ ദുരിതം പേറിയവർക്ക് മരുന്നും ഭക്ഷണവും എത്തിക്കാനും മുൻനിരയിൽ നിന്നു. നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള വൈദികൻ ഏത് പ്രവൃത്തിയിലും നന്മയുണ്ടായാൽ മാത്രമേ ദൈവാനുഗ്രഹം ഉണ്ടാകുകയുള്ളൂവെന്ന് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു. യേശുക്രിസ്തു നൽകിയ സമാധാനത്തിന്റെ അടയാളമായ വെളുത്ത കുപ്പായമണിഞ്ഞ് പറഞ്ഞാൽ മാത്രം പോരാ, പ്രവർത്തിച്ചു കാണിക്കണമെന്ന മുദ്രാവാക്യവുമായും മുന്നോട്ടു പോകുന്ന കവി, കഥാകൃത്ത്, അഭിനേതാവ്, സാഹിത്യകാരൻ, ജീവകാരുണ്യ പ്രവർത്തകൻ, അതിലുപരി കലയെ സ്നേഹിക്കുന്ന കലാകാരനായ പുരോഹിതൻ. പൗരൻ ഓൺലൈനു വേണ്ടി നെൽസൺ പനക്കിലിനൊപ്പം രാജശ്രീ പന്തപ്പള്ളി.